ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും രമേശ് ആൻഡ് സുരേഷ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദ്ദമായ സ്വാഗതം. നമസ്കാരം. ഇത് ഏത് ജില്ല? കൊല്ലം ജില്ലയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയുടെ രണ്ടാം ഭാഗമാണത്. കൊല്ലം ജില്ലയിലെ ആദ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ കൊല്ലം ബീച്ചായിരുന്നു. ബീച്ചിനോട് അനുബന്ധിച്ചുള്ള ഫിഷിംഗ് ഹാർബറുകൾ ഒക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാല്. ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഞങ്ങള് കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിക്കാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, കൊല്ലം ബീച്ചിന് വളരെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. ഇപ്പൊ ആ പാർക്ക് അടച്ചിട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാല്. അതിനകത്ത് ഒരു മത്സ്യകന്യകയുണ്ട്. ഈ കൊറോണ കാലം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഇപ്പൊ അത് കരിമ്പായലൊക്കെ പിടിച്ച് വൃത്തികേടായി കിടക്കുകയാണ്. പക്ഷെ അത് രസമാണ് കാണാൻ, നമ്മൾ ദൂരെ നിന്ന് കാണാൻ തന്നെ. കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ചെറിയ പിള്ളേർക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു അത് സെറ്റപ്പ് ചെയ്തേ. കൂടുതലും അത് ചെറിയ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ്. എന്നാലത്തിന്റെ ഒക്കെ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അവരുടെ കൂടെ വരുന്ന രക്ഷകർത്താക്കൾക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിള്ളേര് കളിക്കുന്ന കാണാനും ഒരു രസമാണ്. ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് പോകുമ്പോൾ ഈ ബീച്ചിൽ വേലയും കൂലിയൊന്നും ഇല്ലാതെ തെണ്ടി തിരിഞ്ഞ് നടന്നിരുന്ന കാലം. വളരെ അടുത്ത് തന്നെ ഫിഷിംഗ് ഹാർബർ ഉണ്ട്. നമ്മൾ പൊതുവെ പറയുമ്പം കൊല്ലം ഹാർബർ എന്നാ പറയുന്നെങ്കിലും മെയിൻ ആയിട്ടുള്ളത് പറഞ്ഞാൽ വാടി എന്ന് പറയുന്ന ഹാർബർ ആണ്. അത് കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ തിരുമല ഹാർബർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് തങ്കശ്ശേരി ഹാർബർ. ഞങ്ങൾ വാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടെ ഷൂട്ടൊക്കെ ചെയ്തു. ഭയങ്കര തിരക്കായിരുന്നു. നിരോധനമായതുകൊണ്ട് തന്നെ അങ്ങോട്ട് അധികം ആഴക്കടലിലേക്ക് പോകാനാകത്തില്ല. അതുകൊണ്ട് തന്നെ വലിയ മീനുകളൊന്നും ഇല്ല. പറഞ്ഞ പോലെ വളരെ അടുത്ത്, നമ്മൾ കഴിഞ്ഞ വീടിക്ക് നമ്മൾ കണ്ട പോലെ കടൽ തീരത്തിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഈ വള്ളങ്ങളെ കൊണ്ടുവരുന്ന മീനുകളാണ് ഈ കാണുന്നത്. ഇത്രയും ആൾത്തിരക്കെന്ന് പറഞ്ഞാൽ മീനില്ലാത്ത സമയത്താണെന്ന് ഓർക്കണം. ശരിക്കും മീനൊക്കെ ഉള്ള സമയത്ത് എന്തോ ആളായിരിക്കും. നമ്മൾ മീൻ കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കും? മീൻ കറി ഉണ്ടാക്കും, മീൻ പറ്റിക്കും, പിന്നെ മീൻ വറക്കും, മീൻ പച്ചക്കറി വെക്കും, ഒരു തേങ്ങക്കറി പോലെ വെക്കുന്നില്ല. ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വയൽ വെള്ളമുറുത്തൽ സംഭവമാണ്. അപ്പൊ അങ്ങനെ എന്തായാലും ഞങ്ങൾ ഹാർബറിനകത്ത് കുറെ നടന്നു. നൂറുകണക്കിന് ബോട്ടുകൾ കടൽ തീരത്ത് വന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഫിഷിംഗ് ഹാർബറിലേക്ക്. നമ്മൾ നോക്കുമ്പം ഈ തിര ഈ ഹാർബറിൽ വളരെ കുറവാണ്. അതിന് കാരണം എന്ന് വെച്ചാല് ആകാശ ദൃശ്യത്തിൽ കാണാൻ കഴിയും കടലിലോട്ട് നീണ്ടു കിടക്കുന്ന ഒരു നടപ്പാലം പോലെ ഒരു പാതയുണ്ട്. ഞങ്ങളത് പണ്ട് ചിന്തിച്ചുകൊണ്ടിരുന്നത് ടൂറിസ്റ്റിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ നടപ്പാത ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ശരിക്കും ടൂറിസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന നടപ്പാത അല്ലത്. ഈ ഹാർബറും അതിനപ്പുറത്തുള്ള തുറമുഖം ഒക്കെ ഓരോ തിരയിലും വന്ന് തകർന്നു പോകാതിരിക്കാൻ വേണ്ടി, ആ തിരയുടെ ശക്തി കുറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ടൂളാണ്. അതെനിക്ക് നേരത്തെ അറിഞ്ഞൂടായിരുന്നു കേട്ടോ. ഇത്രയും ബോട്ട്, ഇത്രയും കച്ചവടക്കാര്, ഇത്രയും ആൾക്കാരെ എല്ലാം കൂടെ നല്ല രസമാണ്. ഇഷ്ടം പോലെ ചെറിയ കച്ചവടക്കാരും എല്ലാം ഉണ്ട്. മീൻ കൊണ്ടുവരുന്നിടത്തു തന്നെ എന്തൊക്കെ പരിപാടികൾ ഉണ്ടെന്ന് കാണാൻ പറ്റും നമുക്ക്. ബോട്ടിനകത്തുനിന്ന് മീനെ ഇറക്കുന്നത്, വലക്കകത്ത് കുടിയേക്കുന്ന മീന്, അതിനെ വേർതിരിക്കുക, വല കുടഞ്ഞെടുക്കുക, വല കുടഞ്ഞെടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്രയും ആ കൊട്ടക്കകത്ത് നിറച്ച് കൊണ്ടുവന്നിട്ട് വെയിറ്റ് എടുക്കുക. കൊണ്ടുവരുന്ന മീൻ മൊത്തം കമത്തി ഇട്ട് അതിനെ വേർതിരിക്കുക. ഓരോ ടൈപ്പ് മീനായിട്ട് വേർതിരിക്കുക, പിന്നെ ഓരോ സൈസ് അനുസരിച്ച് വേർതിരിക്കുക, ക്വാളിറ്റി വേർതിരിക്കുക. നോവാത്ത മീൻ, നോവുന്ന മീനൊക്കെ ക്വാളിറ്റി അനുസരിച്ച് തിരിക്കുക. തിരിച്ചു കഴിഞ്ഞിട്ടാണ് ഇത് തൂക്കം എടുക്കുന്നത്. തൂക്കം എടുത്തിട്ട് അതിന്റെ വില ഓടെ വില പറയുക. ലേലം വിളിയായിരിക്കും ലേലം വിളി. അത് ആ തിരക്ക് കടന്നതിനകത്ത് ലേലം വിളിച്ചോണ്ടിരിക്കുക ആൾക്കാര്. ഓരോ കാര്യത്തിനും ഓരോ കാര്യങ്ങളുണ്ടെന്ന് പിന്നെയല്ലേ എനിക്ക് മനസ്സിലായത്. നമ്മൾ ഈ ഹാർബറിന് വെളിയിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ ചെറിയ ചെറിയ വള്ളങ്ങളുടെ എണ്ണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തിച്ചു. നോക്കത്ത ദൂരത്ത് വരെ ഇങ്ങനെ വള്ളങ്ങളാണ് മൊത്തം. അനേകം വള്ളങ്ങൾ തുരുതുരാന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കിടന്ന വള്ളങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട് പോയി അടുത്ത മീൻപിടുത്തത്തിന് ഇറങ്ങുന്നു. അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുകളിലാണെങ്കിൽ പരുന്തുകൾ ഇങ്ങനെ വട്ടം കൂടി, മുഴുവൻ പരുന്ത്. നമ്മുടെ അടുത്തൊക്കെ വീടുകളിൽ വളർത്തുന്ന പരുന്താണെങ്കിൽ നമ്മുടെ തലയിലൊക്കെ കൊത്തു. ക്യാമറ പിടിച്ചോണ്ടിരിക്കുക, തലയിൽ കാണാൻ വന്ന് കൊത്തിയാലോ എന്ന് വിചാരിച്ച് അത് അത്രയല്ല ആക്ഷൻ ക്യാമറ എടുത്തുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ തിരുമല എന്ന് പറയുന്ന ഹാർബറുണ്ട്. ആ ഹാർബറിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഇടത് സൈഡിൽ കുറേ മാലിന്യ കൂമ്പാരം കാണാം. അതെനിക്ക് തോന്നുന്നു ഈ ഭാഗത്തെ മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റ് എടുക്കൊണ്ടിരുന്ന സ്ഥലമായിരിക്കും. എന്തായാലും ഇതുപോലത്തെ സിറ്റികളിൽ വരുമ്പോൾ ഉള്ള ഈ മെയിൻ വാടയുടെ ഒരു വിഷയം വേസ്റ്റ് മാനേജ്മെന്റ് ഇല്ലാത്തതാണ്. അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് തിരുമല എന്ന് പറഞ്ഞ ഹാർബർ. ഞങ്ങൾ തിരുമല ഫിഷിംഗ് ഹാർബറിൽ ഇറങ്ങി. ഈ പേര് പോലെ തന്നെ തിരുമല എന്ന് പറഞ്ഞ ഒരു തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണല്ലോ. അതുപോലെ തന്നെ ഞങ്ങൾ കുറേയേറെ അവിടെ കണ്ടത് തമിഴന്മാരാണ് കൂടുതലും. തിരുമല പറഞ്ഞാലോ പ്രത്യേകിച്ച് കുറവാണ്. വെളിയിറങ്ങി ഷൂട്ട് ചെയ്യൊണ്ടിരിക്കുമ്പോൾ ഒരു വെറൈറ്റി സാധനം കണ്ടു. ഞങ്ങൾ ആ വീഡിയോ നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ കൊള്ളത്തില്ല. കടലിൽ നിന്ന് കയറി ഇങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്ന് ദിനകൃത്യം ചെയ്യുകയാണ്. അത് ആൾക്കാരുടെ ഇടയ്ക്ക് പിന്നെ മനസ്സിലായി എന്താടാ ഈ ഹാർബറിനൊരു പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി വെളിയിൽ വന്നപ്പോഴാണ് പറഞ്ഞത് ഇത് തിരുമല ഹാർബർ. തങ്കശ്ശേരി ഹാർബർ വാടി ഹാർബറിനേക്കാൾ സ്വല്പം ചെറുതാണെന്ന് തോന്നുന്നു. എന്നാൽ തിരുമല ഹാർബറിനേക്കാൾ വലുതുമാണ്. എന്തായാലും നമുക്കത് ശാഖര വരുമ്പോൾ ഒന്ന് പോകാൻ നോക്കണം. കൊല്ലം ബീച്ചിൽ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിരോധന സമയത്തല്ലാതെ പോവുകയാണെങ്കിൽ കടൽ തീരവും കണ്ട് പാർക്കും കണ്ട് കുറെ നേരം അവിടെ ഇരുന്നിട്ട് ലാഭവും തോന്നുന്ന മീനും മേടിച്ച് ആവശ്യത്തിന് മീൻ ഈ ഹാർബറിൽ കയറി മേടിച്ച് വീട്ടിൽ വരാം. ഇതാണ് കൊല്ലത്ത് പോയാലുള്ള ഒരു മെയിൻ സംഭവം. ഇനിയും കൊല്ലത്ത് പോയാൽ കുറച്ചുകൂടെ കാഴ്ചകളുണ്ട് നമ്മുടെ തുടർന്നുള്ള വീഡിയോകളിൽ കാണാൻ കഴിയും. ഇത് ഫിഷിംഗ് ഹാർബറിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാം പറഞ്ഞു പോലെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോക്കായി കാത്തിരിക്കുക. പുതിയൊരു വീഡിയോ അല്ല ഇതിന്റെ ബാക്കി വീഡിയോക്ക് കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.